മരം മുറിക്കാനുള്ള ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന ഫയലിൽ എഴുതിയ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയെ മാറ്റി. മരംമുറിയുടെ ഫയലുകൾ വിവരാവകാശ നിയമപ്രകാരം നൽകിയ വകുപ്പിലെ ഉദ്യോഗസ്ഥയെയും ഉടൻ മാറ്റും. അതേസമയം പൊതുമാനദണ്ഡപ്രകാരമാണ് സ്ഥലം മാറ്റമെന്നാണ് റവന്യൂ വകുപ്പിന്റെ വിശദീകരണം. പട്ടയഭൂമിയിൽ നിന്നും ചന്ദനമൊഴിയുള്ള മരങ്ങൾ മുറിക്കാൻ അനുമതി നൽകാനുള്ള നീക്കം നിയമവിരുദ്ധമെന്നും ഉത്തരവിറക്കരുതെന്നുമായിരുന്നു അഡീഷണൽ സെക്രട്ടറി ജി ഗിരിജാകുമാരി ഫയലിൽ എഴുതിയത്. ഈ വിയോജനക്കുറിപ്പ് തള്ളിയാണ് മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ ഉത്തരവിറക്കാൻ നിർദ്ദേശിച്ചത്. മന്ത്രിയുടെയും ഗിരിജാകുമാരിയുടെയും കുറിപ്പുകളടക്കമുള്ള ഫയലുകൾ വിവരാവകാശ പ്രകാരം പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ് മാറ്റം. ഗിരിജാകുമാരിക്കൊപ്പം വകുപ്പിലെ 4 പേരെ കൂടി സ്ഥലം മാറ്റി. റവന്യൂ വകുപ്പിലെ മറ്റൊരു അഡീഷണൽ സെക്രട്ടറിയും കോൺഗ്രസ് അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പ്രസിഡന്റുമായ ബെൻസിയും സ്ഥലം മാറ്റി. സെക്രട്ടേറിയറ്റ് പുറത്ത് കാർഷിക കടാശ്വാസ കമ്മീഷനിലേക്കാണ് മാറ്റം. അതിനിടെ വിവരാവകാശ പ്രകാരം രേഖകൾ നൽകിയ അണ്ടർ സെക്രട്ടറി ശാലിനി അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പ്രകാരം നിർബന്ധിത അവധിയെന്നാണ് ആക്ഷേപം. ശാലിനിയെയും ഉടൻ സ്ഥലം മാറ്റും. ശാലിനി ഉൾപ്പെടെ വകുപ്പിലെ 5 പേരെ മാറ്റണമെന്നായിരുന്നു റവന്യൂ വകുപ്പിന്റെ ശുപാർശ. ശാലിനി അവധിയിലായതുകൊണ്ടാണ് സ്ഥലം മാറ്റത്തിന്റെ ഉത്തരവിറങ്ങാത്തത്. ഒരു വകുപ്പിൽ 3 വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തവരെ മാറ്റാനുള്ള പൊതുമാനദണ്ഡ പ്രകാരം മുഖ്യമന്ത്രി ഉത്തരവിറക്കിയെന്നാണ് റവന്യൂ വകുപ്പിന്റെ വിശദീകരണം. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.